എങ്ങോട്ടെന്നില്ലാതെ പറന്നുയരുന്ന തിരമാലകൾ, എന്തിനോ വേണ്ടി ഇരച്ചുകയറുന്ന ഇവ, ഒരു ചരിത്രത്തിൻ്റെ അവശേഷിപ്പ് പോലും ഇടരുതെന്ന വാശിയോടെ തീരത്തേക്ക് ആഞ്ഞടിക്കുകയാണ്. അതാണിപ്പോൾ ശംഖുമുഖം. തകർന്നടിയുന്നത് ഒരു നഗരത്തിൻ്റെ സൗന്ദര്യം മാത്രമല്ല, ഒരു നാടിൻ്റെ നന്മ കൂടിയാണ്. ചരിത്രത്താളുകളിൽ വേദനയോടെ ഒരു അവശേഷിപ്പ് മാത്രമാകുമോ ഇനി ശംഖുമുഖം? ഒരു കാലത്ത് നീണ്ടു നിവർന്നു കിടന്ന തീരം ഇന്ന് തീരവും കടന്ന് മുന്നോട്ട് ആഞ്ഞടിക്കുകയാണ്. എന്തിനു വേണ്ടിയെന്ന കാരണം ചെയ്യുമ്പോൾ എന്തിനോടോ ഉള്ള വെല്ലുവിളിയോ അതോ അശാസ്ത്രീയതയുടെ പകർന്നുകാട്ടലോ? ഏതായാലും ആ സുന്ദര തീരം ഇന്ന് നമുക്ക് അന്യമായിരിക്കുന്നു. നിർവികാരതയോടെ നോക്കി നിൽക്കുന്ന മനുഷ്യന് തീരം നൽകിയ ഓർമ്മയുടെ പൂവസന്തം മാത്രമാണ്. തീരം കടലെടുക്കുമ്പോൾ നഷ്ടങ്ങൾ ഏറെയാണ്. കടലിനെ ഏറെ സ്നേഹിച്ച, കടലിനു വേണ്ടി നിരവധി സമരമുറകൾ നടത്തിയ ഒരു കൂട്ടം പാവ മനുഷ്യർ പകയില്ല തങ്ങളുടെ ദൈവം കാണിക്കുന്നത്. മനുഷ്യർ ചെയ്യുന്ന പ്രകൃതി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ രോക്ഷമാണിതെന്ന് ഒരേ സ്വരത്തിൽ കടലിൻ്റെ മക്കൾ ഏറ്റുപറയുന്നു. അവരുടെ അന്നമാണ് ഇന്ന് അവരെ ആട്ടിയോടിക്കുന്നത്. ആ നെഞ്ചിൽ തലവെച്ച് കിടന്നവരെ ചവിട്ടി തൊഴിച്ചെറിയുകയാണ്. ഒരു ദ്രോഹവും ചെയ്യാത്ത ഈ മക്കൾക്കിന്ന് നഷ്ടങ്ങൾ ഏറെയാണ്. അവരിപ്പോൾ സമ്പാദ്യം കൊണ്ടും ബന്ധം കൊണ്ടും അനാഥരാണ്. ഇനി എന്ത് ചെയ്യും എന്ന് ഓരോ മുഖങ്ങളിലും കാണാം. ഒരു നെടുവീർപ്പോടെ അവർ വീണ്ടും കടലമ്മയുടെ അടുത്തേക്ക് പോകുന്നു, ക്ഷമ ചോദിച്ചുകൊണ്ട്, സ്നേഹത്തോടെ. കലിപൂണ്ട കടൽ അവരോടിനി എങ്ങനെ? കേരള സംസ്ഥാനത്തിൻ്റെ തലസ്ഥാന നഗരം തിരുവനന്തപുരം അഥവാ ട്രിവാൻഡ്രം എന്നും അനന്തപുരി എന്നും വാത്സല്യത്തോടെ ചിലർ വിളിക്കും. കേരളത്തിൻ്റെ തെക്കേ അറ്റത്തായുള്ള ഈ നഗരം നിത്യഹരിത നഗരം എന്നാണ് ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി വിശേഷിപ്പിച്ചത്. അതെ, അങ്ങനെ തന്നെയായിരുന്നു ഒരു കാലത്ത്. ഇപ്പോൾ നഗരം വികസിച്ചു. എന്നാൽ മാറ്റം സംഭവിച്ചത് മറ്റു ചിലതിനാണ്. തിരുവനന്തപുരം എന്ന് കേൾക്കുമ്പോൾ തന്നെ കണ്ടിട്ടും കണ്ടിട്ടും കൊതി തീരാത്ത ഒരു തീരത്തെ എല്ലാവരും ഓർക്കും, ശംഖുമുഖം. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തോട് ചേർന്ന് കിടക്കുന്ന ഈ തീരം പലർക്കും ജീവിതത്തിൻ്റെ സുഖദുഃഖങ്ങളുടെ ഒരു സമ്മിശ്ര ഭൂമിയാണ്. തൻ്റെ പ്രിയപ്പെട്ടവരെ വിമാനത്തിൽ യാത്രയാക്കാൻ വരുമ്പോൾ കണ്ണിൽ പടരുന്ന ഈറൻ ഏറെ നേരം ഈ തീരത്ത് ഒഴുക്കിപ്പോയവർ നിരവധിയാണ്. തൻ്റെ പ്രിയപ്പെട്ടവർ വരുന്നതും കാത്ത് ഈ തീരത്ത് സന്തോഷത്തോടെ ചെലവഴിച്ചവരും കുറവല്ല. കുഞ്ഞുമക്കൾ തൻ്റെ അച്ഛനോ അമ്മയ്ക്കോ യാത്ര നൽകുന്നത് ഈ തീരത്തിൻ്റെ മുകളിലൂടെ പറന്നുയർന്ന വിമാനത്തെ നോക്കിയാണ്. അങ്ങനെ അങ്ങനെ ഒരായുസിൻ്റെ ഓർമ്മകൾ പേറിയ ഒരു തീരം. അനന്തപുരിയെ ഇത്രയും സുന്ദരമാക്കിയ ഒരു തീരം മറ്റൊന്നില്ല. ആരെയും മോഹിപ്പിക്കുന്ന മത്സ്യകന്യകയും ചെറിയൊരു ഉദ്യാനവും വലിയതുറ കടൽപ്പാലവും കുട്ടികൾക്കുള്ള ട്രാഫിക് പാർക്കും ഇന്ത്യൻ കോഫി ഹൗസും മണ്ഡപവും. കേരളത്തിലെ പ്രധാനപ്പെട്ട 108 ദുർഗാക്ഷേത്രങ്ങളിലൊന്നായ ശംഖുമുഖം ദേവീക്ഷേത്രവും പിന്നെ ആരുടെയും കണ്ണഞ്ചിപ്പിക്കുന്ന വെളുത്ത മണൽത്തരികളും സായാഹ്നങ്ങളിലെ കുട്ടികളുടെ കളികളും ഒന്നും മറക്കാനാകില്ല. ഇവിടെ വന്നു പോകുന്നവർക്കും അത്രയ്ക്ക് പ്രിയപ്പെട്ടതാണ് ഈ തീരം. ആ മനോഹര തീരമാണ് ഇന്ന് നാമാവശേഷമായത്. ഇനിയും കലിയടങ്ങാത്ത കടൽ നമുക്ക് കാട്ടിത്തരുന്ന പാഠങ്ങൾ ഏറെയാണ്. കാത്തിരിക്കാം നല്ലൊരു തീരത്തിനായി.